ഹായ് ഫ്രണ്ട്സ്, ലിനിസ് ഫുഡ് കോർണറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു കറിയാണ് മാമ്പഴ പുളിശ്ശേരി. അതാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ വളരെ സിമ്പിളായ രീതിയിലും അതുപോലെ തന്നെ ടേസ്റ്റോടു കൂടിയാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. മാമ്പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പം മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത് അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മാത്രമല്ല ഞാൻ എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി എങ്ങനെയാണ് തയ്യാറാക്കണേ എന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കി വയ്ക്കാം. ഞാനിവിടെ ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് വേപ്പില, പിന്നെ അര സ്പൂൺ ചെറിയ ജീരകം. വെളുത്തുള്ളി നമ്മൾ ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 10-12 അല്ലി ഉണ്ടായിരിക്കും. പിന്നെ ഒരു അര സ്പൂൺ മുളക് പൊടി, കൂടെ നമുക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ഇട്ട് നമുക്കൊന്ന് വെള്ളം ചേർക്കാതെ അടിച്ചെടുക്കാം. ഇപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി തൈര് ഒഴിച്ചു കൊടുക്കാം. നല്ല പുളിയുള്ള തൈരായിരിക്കണം അത്. നമ്മൾ ഈ തേങ്ങ അടിക്കാടിയാൻ പാകത്തിനുള്ള തൈര് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം നല്ലതുപോലെ അടിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ 1/2 ലിറ്റർ തൈരാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ തേങ്ങ തൈരൊഴിച്ച് അടിച്ചു വെച്ചിട്ടുണ്ട്. നമുക്കിനി മാറ്റി വയ്ക്കാം. ഇവിടെ ഞാൻ 1/2 കിലോ മാമ്പഴ പുളിശ്ശേരിയുടെ മാങ്ങ എടുത്ത് മാമ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് ചന്ദ്രകാരൻ മാങ്ങയാണ്. അത് നല്ല മൂത്ത് പഴുത്ത മാങ്ങ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ കളർ വന്നിരിക്കുന്നത്. നമ്മളൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡുള്ള മാങ്ങ വാങ്ങരുത് ഒരിക്കലും. അത് മൂക്കാതെ പഴുപ്പിക്കുന്നതാണ്. ഇതുപോലെ നല്ല കളറുള്ള മാമ്പഴം നോക്കി തന്നെ വാങ്ങാം. എന്നാലേ നമുക്ക് ശരിക്കും മധുരം കിട്ടുകയുള്ളൂ. ഇതിൻ്റെ തൊലി മൊത്തം നമുക്ക് കളഞ്ഞെടുക്കാം. ഇപ്പം എല്ലാത്തിൻ്റെ തൊലി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു മൺചട്ടി വെച്ച് അതിലേക്ക് ഈ മാമ്പഴം ഇട്ട് കൊടുക്കാം. കൂടെ നമുക്ക് ഈ മാമ്പഴം മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് 1/4 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അത് മാങ്ങയുടെ അളവനുസരിച്ച് ഉപ്പ് എത്ര ആവശ്യമുണ്ടെങ്കിൽ ചേർക്കുക. ഞാനിപ്പോൾ ഇത്തിരി അധികം ഗ്രേവി ആയിട്ടാണ് മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും മാമ്പഴത്തിന് നമ്മളത് ഗ്രേവി കൂട്ടുമ്പോൾ അത്രയും മധുരം കിട്ടില്ല. അതുകൊണ്ട് ഞാനിവിടെ 1/2 സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാമ്പഴ പുളിശ്ശേരി എപ്പോഴും നല്ല മധുരത്തിലുള്ളൊരു കറിയാണ്. ഇനി നമുക്കിത് മൂടി വെച്ച് 1-5 മിനിറ്റ് ഒന്ന് ഈ മാമ്പഴം വേവുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നല്ലതുപോലെ തിളച്ച് മാമ്പഴമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും തൈരും എല്ലാം കൂടിയുള്ള ആ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തൈരും തേങ്ങയും കൂടിയിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എത്ര തിളച്ചാലും ഈ തൈര് പിരിഞ്ഞു വരില്ല. അതല്ല എങ്കിലും നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് കറിയൊക്കെ ഇറക്കാറാവുമ്പോഴാണ് ചിലർ തൈര് ഒഴിക്കാറ്. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ തൈര് പിരിഞ്ഞു പോകും. അങ്ങനെ ആവരുത് ഒരിക്കലും. എപ്പോഴും നമ്മൾ തേങ്ങ തൈര് ഒഴിച്ച് വേണം തേങ്ങ അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എത്ര കിടന്ന് കറി തിളച്ചാലും തൈര് പിരിഞ്ഞു വരില്ല. അപ്പോൾ ശരിക്കും കിടന്നൊന്നും തിളച്ചോട്ടെ. കാരണം നമ്മൾ മാമ്പഴ പുളിശ്ശേരിയൊക്കെ 2-3 ദിവസമൊക്കെ എടുത്ത് വെച്ച്, മൂന്നല്ല 1 ആഴ്ചയൊക്കെ വരെ വേണമെങ്കിൽ നമുക്ക് എടുത്ത് വെച്ച് ഉപയോഗിക്കാം. ഫ്രിഡ്ജിലും വെക്കണമെന്നില്ല. ഇതുപോലെ മൺചട്ടിയിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഡെയിലി ചൂടാക്കി ചൂടാക്കി എടുത്താൽ മതി. ഓരോ ദിവസം ചൂടാക്കും തോറും മാമ്പഴ പുളിശ്ശേരി ടേസ്റ്റ് വർദ്ധിച്ച് വരേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ തേങ്ങയും തൈരും കൂടി കൂട്ടി അരച്ചിട്ടുള്ള ആ കൂട്ട് കുറച്ച് നേരം തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ കറി റെഡിയായി. ഇനി നമുക്കത് താളിപ്പ് റെഡിയാക്കാം. ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ചൂടായിട്ട് വരട്ടെ. അപ്പോൾ ഇത് താളിപ്പിനുള്ളത് എന്തൊക്കെ വേണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ തിളച്ച വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടിച്ച ശേഷം അതിലേക്ക് മുഴുവൻമുളകും വേപ്പിലും ഇട്ട് താളിക്കണം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ 1/2 സ്പൂൺ ഉലുവാപ്പൊടി, പിന്നെ 1/4 സ്പൂൺ ഇടിമുളക്, പിന്നെ 1/2 സ്പൂൺ കായം പൊടി. ഇത്രയും ഇൻഗ്രീഡിയൻസ് നമ്മൾ നേരത്തെ തന്നെ എടുത്തു വെച്ചിരിക്കണം. കടുകും അതുപോലെ വേപ്പിലും മുഴുവൻമുളകും എല്ലാം മൂത്ത് കഴിയണ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പം നമ്മൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിൽ കടുക് ഇട്ടിട്ടുണ്ട്, അത് പൊട്ടിക്കഴിയട്ടെ.
നമ്മൾ പാനിൽ ഇത് പൊടികളെല്ലാം നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇളക്കേണ്ട സമയമേ പാടുള്ളൂ. അപ്പോഴേക്കും വേഗം നമ്മൾ കറിയിലേക്ക് ഈ താളിപ്പ് ഒഴിച്ചു കൊടുക്കണം, അതല്ലെങ്കിൽ ഈ പൊടികളെല്ലാം കരിഞ്ഞു പോകും. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വേപ്പിലയും മുഴുവൻ കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞു, ഇതിട്ട് കൊടുക്കാം. ഇത് ശരിക്കും മൂത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഈ വറുക്കണ പാൻ കറിയുടെ മുകളിൽ കൊണ്ടുവച്ചിട്ട് വേണം നമ്മൾ ഈ പൊടികളെല്ലാം ചേർക്കാൻ. ഇളക്കി നേരം പെട്ടെന്ന് തന്നെ നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മാമ്പഴപ്പുളിശ്ശേരി റെഡിയായി കഴിയുമ്പോൾ മധുരം കുറവാണെന്ന് തോന്നി കഴിഞ്ഞാൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക, എന്നാലേ ശരിയായൊരു മാമ്പഴപ്പുളിശ്ശേരി ടേസ്റ്റ് വരുള്ളൂ. എന്നിട്ട് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്, വളരെ ടേസ്റ്റി ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നമ്മൾ മാമ്പഴപ്പുളിശ്ശേരിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ കുറച്ചധികം വെക്കുക, എന്നിട്ട് ഡെയിലി ചൂടാക്കി ചൂടാക്കി നമുക്കൊരാഴ്ചയൊക്കെ ഉപയോഗിക്കുന്ന രീതിയിൽ കറി വെച്ച് വെക്കുക. അപ്പോൾ ഓരോ ദിവസം ചെല്ലും തോറും ഇതിൻ്റെ ടേസ്റ്റ് വർദ്ധിച്ച് വരേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഇത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വിട്ടുപോകരുത്. പിന്നെ നിങ്ങളുടെ കമൻസും കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നാളെ നമുക്കിതുപോലെ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു.